എല്ലാവർക്കും വീണ്ടും ഒരു മീൻ പ്രേമിലോട്ട് സ്വാഗതം. ഞാൻ ഋഷികേഷ്, തൃശ്ശൂരാണ് നമ്മുടെ സ്ഥലം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഗിവ് അവേനെ പറ്റിയിട്ട് പറയാനാണ്. എന്താ പറയുക, ഗിവ് അവേയുടെ കൂടെ നമ്മുടെ സെറ്റപ്പ്, ഞാൻ എങ്ങനെയാണ് മീൻ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, ആ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. വേറൊരു ഇമ്പോർട്ടൻറ്റ് കണ്ടൻറ്റിൻ്റെ കൂടെ ഈ ഒരു വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫ്യൂച്ചറിൽ ആ ഒരു കണ്ടൻറ്റ് വേറെ ആൾക്കാർ കാണുമ്പോൾ ഈ ഗിവ് അവേൻ്റെ പാർട്ട് എപ്പോഴും കേൾക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ വേറൊരു കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഗിവ് അവേയുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. അതായത് സാധാരണ മറ്റേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ കമൻറ്റിൽ പോയിട്ട് റാൻഡമായിട്ട് സെലക്ട് ചെയ്യുക, അങ്ങനെ ഒരു മെത്തേഡല്ല ഞാനിപ്പോൾ ഫോളോ ചെയ്യാൻ പോണത്. എൻ്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് തന്നെ ഗിവ് അവേ കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ മെത്തേഡ് എന്താ പറയുക കിട്ടിയിട്ട് അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള ഒരാൾക്ക് തന്നെ ഗിവ് അവേ കിട്ടണം എന്നുള്ളൊരു മൈൻഡാണ്. അപ്പോൾ ഒരാൾ മൊയ്ന കൾച്ചർ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും കൂടുതൽ മൊയ്ന കൾച്ചർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസ്. രണ്ടാമത് വരുന്നത് നമ്മുടെ വീഡിയോ ലോഗോ, അതായത് ഞാൻ വീഡിയോസ് മീനെ സെയിലടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആ മീനുകൾക്ക് വെക്കുന്ന ഒരു ലോഗോ, ആ ലോഗോ ഉണ്ടാക്കി തരുന്ന ഒരാൾക്ക് സെക്കൻഡ് പ്രൈസ്. തേർഡ് പ്രൈസ് നമുക്ക് റാൻഡമായിട്ട് സെലക്ട് ചെയ്യുക. പക്ഷേ അത് കമൻറ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കമൻറ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമൻറ്റ് കണ്ടിട്ട് എന്താ പറയുക തമാശയായിട്ടോ അല്ലെങ്കിൽ ലൈക്ക് ഒരു സന്തോഷം വരുന്നോ അല്ലെങ്കിൽ ഒരു അടിപൊളി കമൻറ്റ്, അങ്ങനത്തെ ഒരു കമൻറ്റ്, ഞാൻ എല്ലാ കമൻറ്റും വായിക്കുന്ന ആളാണ്. അപ്പോൾ എല്ലാ ഒരു കമൻറ്റും വായിച്ചിട്ട് അതിൽ ഏറ്റവും നല്ല കമൻറ്റ് ഞാൻ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ 3 ഗിവ് അവേ ആയിരിക്കും. ഗപ്പീസാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ ഗപ്പീസ് തന്നെയാണ്. നമ്മുടെ വീട്ടിലെന്ന് പറയുമ്പോൾ ഐവറി ഗ്രീൻ ഡംബോ എന്ന് പറയുന്ന ഗപ്പിയുടെ അതിൽ റെഡ് കളർ കയറിയിട്ടുള്ള ഐവറി റെഡ് ഡംബോ എന്ന് പറയുന്ന ഗപ്പീസാണ് നമ്മൾ തരുന്നത്. 3 പെയറാണ് നമ്മുടെ വിന്നേഴ്സിന് കിട്ടാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് എല്ലാതും ഈക്വലാണ്, എല്ലാ പ്രൈസും ഈക്വലാണ്. കാരണം കോമ്പറ്റീഷൻ 3 തരത്തിലാണ്. ഫസ്റ്റ് മൊയിന ഉണ്ടാക്കുന്നത്. അപ്പോൾ മൊയിന ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാണ് നമ്മൾ ഈ ലോഗോ ഉണ്ടാക്കാൻ കൊടുത്തിരിക്കുന്നത്. ലോഗോവും മൊയിനും ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാണ് ഈ കമൻറ്റ് ചെയ്യാനുള്ള ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 3 പേർക്കും നമ്മൾ ഈക്വലായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോൾ ഫസ്റ്റ് കോമ്പറ്റീഷനെ പറ്റി പറയാം. ഫസ്റ്റ് കോമ്പറ്റീഷൻ നമ്മുടെ മൊയിന ഉണ്ടാക്കണത്. അതിൻ്റെ റൂൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മൊയിന ആരുണ്ടാക്കണം അത് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. മൊയിന ഹാർവെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഫീഡിങ്ങിന് മുമ്പുള്ള നമ്മൾ ഞാൻ കണ്ടിട്ടില്ലേ കയ്യിൽ പിടിക്കുന്നത്, അതേപോലെ ഏറ്റവും കൂടുതൽ പിടിക്കുന്ന ഒരാൾക്ക് ഫസ്റ്റ് പ്രൈസ് പോകും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴി അയച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇമെയിൽ ID കൊടുക്കാം. ഈ രണ്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്ക് അയച്ചിടാം. ഒരു 5 സെക്കൻഡ് വീഡിയോ മതി, 5 സെക്കൻഡോ അല്ലെങ്കിൽ 10 സെക്കൻഡ് വീഡിയോ മതി, മാക്സിമം അത്രയും മതി. അത് നമുക്ക് നോക്കുമ്പോൾ 1 ബോൾ പോലെ ആയിരിക്കണം, 2 അത് പൊളിക്കുകയും വേണം. കാരണം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വെച്ചിട്ട് വലിയ ബോൾ പോലെ ആക്കൽ ചിലർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ 1 പിടിച്ച് ബോൾ പോലെ ആക്കിയിട്ട് 2 അത് പൊളിച്ച് കാണിക്കുന്നത്. ഈ രണ്ട് ക്ലിപ്പും കൂടി കൂടിയിട്ടുള്ളൊരു 5-6 സെക്കൻഡ് വീഡിയോ അത് മതി, അത് മാത്രം മതി. നമ്മുടെ കോമ്പറ്റീഷൻ്റെ ലാസ്റ്റ് ഡേ 20-ാം തീയതി, ഈ മാസം 20-ാം തീയതി, നവംബർ 20-ാം തീയതിയാണ് ഏറ്റവും ലാസ്റ്റ് ദിവസം. നവംബർ 15-ാം തീയതി തൊട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലിപ്സ് അയച്ചു തുടങ്ങാം. അപ്പോൾ എനിക്ക് അന്നലെ നോക്കി 20-ാം തീയതി വരെ ഉള്ള ഒരു സമയത്തിൽ നോക്കിയിട്ട് നമ്മൾ 25-ാം തീയതി ആകുമ്പോഴേക്കും ഞാൻ ആ പ്രൈസിൻ്റെ കാര്യം പറയും. അപ്പോൾ അതുവരെ ഒന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും വിഷമിക്കണ്ട. ഗിവ് അവേ കിട്ടിയില്ലെങ്കിലും നമുക്ക് എന്താ പറ്റുക, ഇത്രയധികം മൊയിൻ ഉണ്ടാക്കാൻ പറ്റി അല്ലെങ്കിൽ മൊയിനെ ഇത്രയും ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ ഒരു വിന്നാണ്, മനസ്സിലായില്ലേ? നമുക്ക് ഗിവ് അവേ കിട്ടുന്നവർക്ക് ഒരു പെയർ ഗപ്പീനെ കിട്ടി, ഗിവ് അവേ കിട്ടാത്തവർക്ക് കുറേ അധികം മൊയിനെ കിട്ടി. മൊയിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഫാം കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മളൊരു കോമ്പറ്റീഷൻ്റെ മൈൻഡിൽ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിലും ഇവിടെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കോമ്പറ്റീഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ലോഗോ ഉണ്ടാക്കണത്. അതായത് സെയിൽ പോസ്റ്റൊക്കെ ഇടുമ്പോൾ അതിൽ ഒരു വാട്ടർ മാർക്കായിട്ട് ഒരു ലോഗോ ഇടണം. അതിൽ ഏറ്റവും ക്രിയേറ്റീവായിട്ട് ആരെ ലോഗോ ഉണ്ടാക്കുന്നത് ആൾക്ക് നമ്മുടെ സെക്കൻഡ് പ്രൈസ് പോകും. സെക്കൻഡ് പ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ ഫസ്റ്റ് പ്രൈസ്. എല്ലാം നമുക്ക് ഒരു പ്രൈസുള്ളൂ. 3 കോമ്പറ്റീഷന് 3 പ്രൈസ്. അപ്പോൾ ഇതിൽ സെക്കൻഡ് വരുന്ന കോമ്പറ്റീഷനിലെ പ്രൈസാണ് ഏറ്റവും നന്നായിട്ട് ലോഗോ, ഏറ്റവും ക്രിയേറ്റീവായിട്ടൊരു ലോഗോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അഥവാ ഈ ലോഗോസ് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ മൊയിൻ ഉണ്ടാക്കിയത് രണ്ടാമത് ഏറ്റവും കൂടുതൽ മൊയിൻ ഉണ്ടാക്കിയ ആൾക്ക് ആ പ്രൈസ് പോകും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതും ഇൻസ്റ്റാഗ്രാമിൽ കൂടെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഇമെയിൽ ID ഡിസ്ക്രിപ്ഷനിലിടും, അതിലൂടെ അയച്ചു തരാം. നമുക്ക് 20-ാം തീയതിക്കുള്ളിൽ ആരയക്കുന്നത് അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. തേർഡ് കോമ്പറ്റീഷൻ, അതാണ് നമ്മുടെ ഏറ്റവും എന്താ പറയുക ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ കോമ്പറ്റീഷൻ. കാരണം കമൻറ്റ് സെക്ഷനിൽ ഉള്ള കളിയാണ്. ഏറ്റവും അടിപൊളിയായിട്ട് ആരെ കമൻറ്റ് ചെയ്യുന്നത്, അത് ഈ ഒരു വീഡിയോ അല്ല, നമ്മുടെ ഫുൾ വീഡിയോസിനെ പറ്റിയിട്ടുള്ള ഒരു കമൻറ്റ്, അത് ക്രിയേറ്റീവായിട്ട് കമൻറ്റ് ചെയ്യാനുണ്ടായിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ക്രിയേറ്റീവായിട്ട് ആര് കമൻറ്റ് ചെയ്യുന്നു, നമുക്ക് അതിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. അതിൽ ഏറ്റവും അടിപൊളി കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ചത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന അങ്ങനെയൊന്നുമല്ല. നമുക്ക് ഒരു കോമ്പറ്റീഷനായിട്ട് കമൻറ്റ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വരും. എല്ലാവർക്കും ഈ ഒരു കമൻറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കമൻറ്റ്, ആ ഒരു കമൻറ്റിന് നമ്മൾ പ്രൈസ് കൊടുക്കും. അപ്പോൾ
അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് എല്ലാവർക്കും കൂടി ആർക്കും വേണമെങ്കിലും ഓപ്പണായിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടുള്ള ഒരു കമൻറ്റാണ്, അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷനാണ്. അത് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു 3 കോമ്പറ്റീഷനിൽ നമുക്ക് എഫേർട്ട് ഉണ്ട്. ഈ എഫേർട്ട് എടുത്തിട്ട് ഒരു ഗിവ് അവേ കിട്ടുമ്പോൾ അതിലും ഒരു ഇതുണ്ട്. അതുകൊണ്ട് വെറുതെ നമ്മൾ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടണമെന്നില്ല. നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എന്താ പറയുക, കൂടുതലൊന്നും പറയില്ല. നിങ്ങൾ കോമ്പറ്റീഷനിലേക്ക് ഉള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കോ. 3 ഗപ്പീസ് ഞാൻ ഗപ്പീസിന് ഇപ്പോൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ ഫാമിൻ്റെ ചെറിയ കുറച്ച് ക്ലിപ്സും കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും നേരം സംസാരിച്ച് ബോറടിപ്പിച്ചതിൽ എന്നോട് ക്ഷമിക്കണം. അടുത്ത വീഡിയോ നമ്മുടെ കണ്ടീഷൻ വീഡിയോ ആയിരിക്കും. ഈ വീഡിയോയ്ക്ക് മുമ്പ് ഇടേണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ഗിവ് അവേ ആയിരുന്നു ഫസ്റ്റ് പ്രിഫറൻസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കണ്ടീഷൻ ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ കാത്തിരിക്കുക. നമുക്ക് നമ്മുടെ ഫാമിൻ്റെ ചെറിയ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ സെറ്റപ്പ്. ഡ്രമ്മ്, നമ്മുടെ കെമിക്കൽ ഡ്രമ്മ് വാങ്ങി പകുതിയായിട്ട് മുറിച്ചിട്ട് അതിലേക്ക് വെള്ളം നിറച്ച് അത് ഗ്രോ ടാങ്കായിട്ട് യൂസ് ചെയ്യാനൊരു സെറ്റപ്പാണ്. ഇതൊക്കെ നമ്മുടെ കുഞ്ഞന്മാർ, എല്ലാത്തിലും കുഞ്ഞന്മാരാണ്, ഗ്രോ ടാങ്കുകളാണ്. ഇത് ഇന്നലെ ബ്രീഡായ ഒരു മൾട്ടി കളറിൻ്റെ നെസ്റ്റാണ്. ഇതിൽ എഗ്ഗ് ഉണ്ട്, മെയിലിനും ഫീമെയിലിനും മാറ്റി ഇതിലേക്ക് ഇൻഫ്യൂസർ ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മുടെ ഫീമെയിൽ കപ്പീസാണ്. ഇവർ മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ പറ്റിയപ്പോൾ മാറ്റിയിട്ടാണ്. ബാക്കിയുള്ളവന്മാരെ ഞാൻ വേറൊരു ടാങ്കിലാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഗിവ് അവേക്ക് ഉള്ള മെയിലുകൾ. അത്യാവശ്യം നല്ല കളറാണ്. ഒരു അക്വറത്തിലിട്ട് കാണിച്ചുതരാം. കണ്ടില്ലേ, നല്ല അടിപൊളി ഐവറി റെഡാണ്, ഫുള്ള് റെഡ് കയറിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പെയർ തന്നെയാണ്. അപ്പോൾ ഇത്തിരി പണിയെടുത്തിട്ട് തന്നെ ഗിവ് അവേ കൊടുക്കാമെന്ന് വിചാരിച്ചാലുണ്ട്. ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ അതിലൊരു ഗുമ്മില്ല. നമുക്ക് എന്താ പറയുക, പണിയെടുത്ത് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ അല്ലേ. കുഞ്ഞുങ്ങളാണ് ഇവർ ഇറങ്ങിയത് സെപ്റ്റംബർ 29 ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പോഴേക്കും നല്ല ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. കാരണം കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നുള്ളൂ, ആകെ 12 കുഞ്ഞുങ്ങൾ ഉണ്ടായുള്ളൂ. നല്ല ഗ്രോത്ത് കിട്ടി. ഇതേ ഓരോ ഗ്രോ ടാങ്കിൽ ഉള്ള കുഞ്ഞന്മാരാണ്. അവന്മാർ നല്ല വലിപ്പമായി. ഇതേ സെലോഫൈൻസ് ഉണ്ട്, പിന്നെ കളർ മ്യൂട്ടേഷൻ നടക്കുന്നവരുണ്ട്, എല്ലാ ടൈപ്പ് മിക്സ് ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ ബ്രീഡിങ് വീഡിയോയിലുണ്ടായിരുന്ന കുഞ്ഞന്മാരാണ് കേട്ടോ. ബ്രീഡിങ് വീഡിയോയിലുണ്ടായിരുന്ന കുഞ്ഞന്മാർ എനിക്ക് കെയർ കൊടുക്കാൻ പറ്റാണ്ട് അവന്മാരെപ്പോഴും മോളിൽ കൊണ്ട് ഇട്ടത്. ഇത് ആർട്ടീമിയൊന്നും ഇല്ലാണ്ട് വളരുന്ന കുഞ്ഞുങ്ങളാണ്. മൊയിനാണ് ഫുള്ള്. പിന്നെ ഇൻഫ്യൂസൂരി ആദ്യം ഒഴിച്ചു കൊടുത്തിരുന്നു, ഇപ്പം മൊയിനാണ് കൊടുക്കുന്നത്. ഇതൊക്കെ കുഞ്ഞന്മാരാണ്, അതൊക്കെ പ്രീമിയം ക്വാളിറ്റി കുഞ്ഞന്മാരാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ ടാങ്കിൽ ഇത്രയും കുഞ്ഞുങ്ങളുള്ളൂ. വളരെ കുറച്ച് കുഞ്ഞുങ്ങളെയാണ് ഞാൻ ഗ്രോ ഔട്ട് ചെയ്യുന്നത് ഓരോ ടാങ്കുകളിലും. ഈ ടാങ്കിലൊക്കെ ഒരു 100 ലിറ്ററോളം വെള്ളമുള്ള ടാങ്കിൽ ആകെ ഒരു 50 കുഞ്ഞുങ്ങൾ മാക്സിമം ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെയാണ്, ഞാൻ വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ നോക്കി വളർത്തുന്ന ഒരാളാണ്. അതാകുമ്പോൾ ക്വാളിറ്റി അടിപൊളിയായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. ഇത് ഡംബോസ് നമ്മൾ ഇത്തിരി അധികം കുഞ്ഞുങ്ങളെടുത്തു, കാരണം ഡിമാൻഡ് കൂടുതലായിട്ടുള്ളതുകൊണ്ട്. ഇത് കോപ്പർ മെറ്റാലിക് ഡംബോസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഡംബോസിൻ്റെ കാര്യം പറയുമ്പോൾ ഇവന്മാരൊക്കെ RTM ഇല്ലാണ്ട് വളർന്നവരാണ്. ഈ ഒരു ടാങ്ക് കാണിച്ചിട്ടാ RTM ഇല്ലാണ്ട് വളരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താണെന്ന് അറിയില്ലേ, ഇൻഫ്യൂസൂരിയ. ഇത് ഫുള്ള് ഇൻഫ്യൂസൂരിയാണ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചുതരാം. ഞാനപ്പോൾ RTM യൂസ് ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റാറില്ല. ഇതാണ് അതിൻ്റെ പിന്നുള്ള കാര്യം. എനിക്ക് ഇത്രയധികം ഇൻഫ്യൂസൂരിയ കിട്ടുന്നുണ്ട്. പിന്നെ RTMയുടെ ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല ഉണ്ടെന്ന്. ഞാനിത് കൊടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മൊയിനെ കൊടുത്ത് കുഞ്ഞുങ്ങളെ വലുതാക്കി എടുക്കും. പിന്നെ അത് എനിക്കിപ്പോൾ ചെയ്ത് ശീലമായി. ഇപ്പോൾ ആ ഒരു മെത്തേഡാണ് മെയിനായിട്ട് ഫോളോ ചെയ്യുന്നത്. ഇത്രയധികം ഇൻഫ്യൂസൂരി ഉണ്ടാക്കാനുള്ള വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. ഞാൻ പിന്നെ കുഞ്ഞന്മാർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ കഴുകാറൊന്നുമില്ല, ഡയറക്റ്റ് കോരി എടുത്ത് ഒഴിച്ച് കൊടുക്കുക ചെയ്യുക, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കും. കാരണം അവർക്കൊരു ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവണമെങ്കിൽ കുറച്ച് അഴുക്കുള്ളിലേക്ക് ചെല്ലണം. അഴുക്കെന്ന് പറയാനൊന്നും ഉണ്ടാവില്ല, അതുള്ളിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവും. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റ് കൂടി മനസ്സിൽ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യാറ്. എപ്പോഴും കഴുകി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു അഴുക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് അസുഖം വരും. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുക. ഇത് നമ്മുടെ ഇൻഫ്യൂസൂരിയ കളക്ട് ചെയ്യാനാണ്. ഇത്രയുള്ള പണി. സിമ്പിളായിട്ട് കോരിയെടുക്കുക, നേരെ കൊണ്ടുപോയി ഇത് കഴിക്കാൻ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുകളിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഫുള്ള് കലങ്ങി എല്ലായിടത്തേക്ക് എത്തും. അപ്പോൾ ഈ മുട്ട നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വിരിയും. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഫ്യൂസൂരിയ ഒഴിച്ചു കൊടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഫീഡ് അവർക്ക് എന്തെങ്കിലും കിട്ടും. അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഇൻഫ്യൂസൂരിയ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഒരു 5 ദിവസം 6 ദിവസം നമ്മൾ ഇൻഫ്യൂസൂരിയ ഡെയിലി ഒഴിച്ചു കൊടുക്കുകയായിരിക്കും ചെയ്യുക. അതാകുമ്പോൾ അവർക്ക് മൊയിനെടുക്കുന്ന സൈസ് വരെ നമുക്ക് ഇൻഫ്യൂസൂരിയ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തത് മുട്ട,
എടുക്കുന്ന ഭാഗത്തല്ല, അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്. മുട്ട അധികം കളകണ്ടെന്ന് വെച്ചിട്ടാണ്. മുട്ട അടിയിൽ വീണാലും കുഴപ്പമൊന്നുമില്ല. മുട്ട ഫെർട്ടൈൽ ആണെങ്കിൽ അത് ഹാച്ച് ആയിരിക്കും, ഫെർട്ടൈൽ അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. ആ ഒരു വ്യത്യാസം എപ്പോഴും ഉണ്ട്, അത് മനസ്സിലാക്കണം. അല്ലാണ്ട് നെസ്റ്റിൽ കിടന്നിട്ടാണ് മുട്ട വിരിയുക എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല. ഇതൊക്കെ നമ്മുടെ കുഞ്ഞന്മാരാണ്. ഇവരൊക്കെ ഈ പറയുന്ന മെത്തേഡിൽ ഉണ്ടായി വന്നിട്ടുള്ള കുഞ്ഞന്മാരാണ്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി കുഞ്ഞന്മാർ തന്നെയാണ്. അത്യാവശ്യം എന്ന് പറയുമ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി പെയേഴ്സ് തന്നെയാണ് ഇവർ. ഇത് നമ്മുടെ എന്താ പറയുക, ഫീമെയിൽസാണ്. നമ്മൾ ഫീമെയിൽസിനെ ഒരുമിച്ചിട്ട് വളർത്താറ്, മെയിൽസിനെ മാത്രമേ ബോട്ടിൽ ചെയ്യുള്ളൂ. ഫീമെയിൽസിനെ ചെറുപ്പം തൊട്ട് ഒരുമിച്ചിട്ട് വളർത്തുന്നതുകൊണ്ട് അവർ ഫൈറ്റിംഗ് ടെൻഡൻസി കുറവായിരിക്കും. പിന്നെ നല്ലോണം ഫുഡും കിട്ടുന്നതുകൊണ്ട് അവരെപ്പോഴും അവർ കോളനൈസ്ഡ് ആണ്. ഇത് ബോട്ടിൽസാണ്. ബോട്ടിൽസ് നമ്മൾ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് തന്നെ വെച്ചിരിക്കുന്നത്. ആൽഗെ ഫോർമേഷൻ ഉണ്ടാവാൻ. വെള്ളം ക്ലീൻ ആയിരിക്കും, പക്ഷേ സൈഡിൽ മുഴുവൻ ആൽഗെ ഉണ്ടാവും. അതാകുമ്പോൾ അവർക്ക് ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിക്കാനുള്ള ഫുഡ് അതിലുണ്ടാവും. 2 ദിവസം ഞാൻ കൊടുക്കാൻ വിട്ടുപോയാലും. ഇത് നമ്മുടെ ബ്ലൂ ഡംബോ ആണ്. ഇത് ഗോൾഡൻ ഡംബോ. ഇവരൊക്കെ കുഞ്ഞുങ്ങളാണ്, 2-3 മാസം പ്രായം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഓരോരോ ബോട്ടിലായിട്ട് ഇട്ടിരിക്കും. മെയിലുകളാണ് നമ്മൾ ബോട്ടിൽ ചെയ്യുക. ഇത് നമ്മുടെ ചാണകമാണ്. കുറച്ച് മൊയിന കൾച്ചറിനും പിന്നെ തെങ്ങിനിടാനും വേണ്ടിയിട്ടുള്ള ചാണകമാണ്. അതാണ് നമ്മുടെ മൊയിന കൾച്ചർ. ബ്രൂഡ് സ്റ്റോക്കുകൾ വയ്ക്കുന്നത് ഇവിടെയാണ്. അത് നമ്മുടെ ഒരു മേജർ എക്സ്പെരിമെൻ്റാണ് ആ വലിയ ടാങ്കിലുള്ളത്. ഇതൊക്കെ നമ്മുടെ ബ്രൂഡ്സാണ്. ഇവരൊക്കെ കുറേയൊക്കെ നമ്മളിവിടെ ഉണ്ടായതും പിന്നെ കുറച്ച് നമ്മൾ വാങ്ങിയതും ഒക്കെ ആയിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ബ്രൂഡ്സ് അധികം പുറത്ത് കാണിക്കാറില്ല, അപ്പോൾ അതുകൊണ്ട് കാണിക്കുന്നില്ല. ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളും അവരെ നമ്മൾ ബ്രൂഡാക്കി കീപ്പ് ചെയ്യുന്നതും ഒക്കെയാണ്. ഇതാണ് നമ്മുടെ ഗപ്പി. ആളൊന്ന് ബ്രീഡ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. എത്ര നാളായിട്ട് ആളൊന്നും ബ്രീഡായിട്ടില്ല. 1 മാസത്തോളമായി ആൾ പ്രഗ്നൻസി ഹോൾഡ് ചെയ്യാണ്. ആളുടെ കുഞ്ഞുങ്ങളാണ് അപ്പുറത്ത് കാണുന്നത്. അവരൊക്കെ ബ്രീഡ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ 20 ദിവസം കൊണ്ട് നല്ല സൈസാക്കി എടുത്തത്. അവരുടെ അത്യാവശ്യം ലോഡഡാണ്, എപ്പോൾ വേണമെങ്കിലും റിലീസ് ചെയ്യാം. അപ്പോൾ ആരാദ്യം പ്രസവിക്കുന്ന അവരുടെ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യാനായിരിക്കും. Choice to make a little mockery, it won't do. Further down the line, still surrendering, trying harder to forgive you. Candlelight has gone out. ഉച്ച നല്ല വെയിലാവുമ്പോൾ ഇവരെല്ലാവരും ഈ വാഴയുടെ അടിയിലൊക്കെ പോയിരുന്ന് തണുപ്പ് ആസ്വദിക്കും. ഇതൊക്കെ നമ്മുടെ മൊയിന കൾച്ചേഴ്സ് തന്നെയാണ്. ഓരോ കൾച്ചറും ഓരോ മെത്തേഡാണ്. എനിക്ക് ഈ ഓരോ മെത്തേഡുകൾ കണ്ടുപിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ആൽഗെ വാട്ടർ വെച്ചിട്ടുള്ള ഒരു കൾച്ചറാണ്. ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ള ചാണകം വെച്ചിട്ടുള്ളതും അതിൻ്റെ പിന്നിലുള്ള കൾച്ചർ പെട്ടെന്ന് തന്നെ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നൊരു കൾച്ചറായിരിക്കും. അപ്പോൾ ഓരോ കൾച്ചേഴ്സും ഓരോ മെത്തേഡാണ്. ഇത് നമ്മുടെ പീക്കിരി ആണ്, ഒളിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കും. ആൾക്കും ഫുൾ ടൈം മണ്ണിൽ കളിക്കലാണ് ഇപ്പോൾ പരിപാടി. അതൊക്കെ ആയിട്ട് വരും. രാത്രി ആകുമ്പോൾ ക്ലീനായിട്ട് വന്ന് കയറി കിടക്കും. ഫുഡ് കഴിച്ച് നല്ല ഉണ്ട വയറാണ്. വേറെ ഉണ്ടില്ലേ, എപ്പോഴും ഫുഡ് റെഡിയാണ്. കുറേ പേര് ചോദിച്ചു എവിടെ മുയൽ കൊട്ടൻ എവിടെയെന്ന് ചോദിച്ചു. നമ്മുടെ കിക്കിരി ആൾ നല്ല വലിപ്പമായിട്ടുണ്ട്. കുഞ്ഞായിരുന്നു നമുക്ക് കൊണ്ടുവന്നാണ്, നല്ല വലിപ്പമായിട്ടുണ്ട്. ആളെ എടുക്കുമ്പോഴേ നമ്മുടെ പീക്കിരിക്ക് അസൂയാണ്. നമ്മളെ മൈൻഡ് ചെയ്യേണ്ടൊക്കെ നടക്കും. ഞാൻ കുറച്ച് നേരം ഞാൻ എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലൊന്നും കിട്ടില്ല, ആൾ ഓടിപ്പോവും. അസൂയ നല്ലോണം ഉണ്ട്. അസൂയ എന്നല്ല, കുശുമ്പെന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മുടെ ഗിവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് മൊയിനെ ഉണ്ടാക്കുക, പിന്നെ നമ്മുടെ ലോഗോ ഉണ്ടാക്കി നോക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കോമ്പറ്റീഷന് ജയിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലൂടെയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.